മുസ്ലിം ലീഗ് MLA പി അബ്ദുൽ ഹമീദിന് കേരള ബാങ്കിന്റെ ഡയറക്ടർ സ്ഥാനം നൽകിയതിനെതിരെ മലപ്പുറത്ത് പോസ്റ്റർ. അബ്ദുൽ ഹമീദ് പാർട്ടിയെയും അണികളെയും വഞ്ചിച്ച യൂദാസ് ആണെന്നാണ് ആക്ഷേപം. അബ്ദുൽ ഹമീദിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കണമെന്നും പോസ്റ്ററിൽ ആവശ്യപ്പെടുന്നുണ്ട്. അരുൺ അമൃത്നാഥ് വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, ഇതൊരു രാഷ്ട്രീയ നീക്കത്തിന്റെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ കൗതുകമൊക്കെ ഉണർത്തിയ ഒരു സംഭവമായിരുന്നു ഈ അബ്ദുൽ ഹമീദിന് ഈ കേരള ബാങ്കിൽ അതിന്റെ ഡയറക്ടർ സ്ഥാനം നൽകിയത്. UDF-ൽ അതുമായി ബന്ധപ്പെട്ട അതൃപ്തി ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ലീഗിനകത്തും അതൃപ്തിയാണോ, അതോ ഇത് കേവലം അണികളുടെ വികാരം മാത്രമാണോ? എന്താണ് പോസ്റ്ററിൽ പറയുന്നത്? ലീഗിനകത്ത് അതൃപ്തി ഉണ്ടെന്നുള്ളത് വ്യക്തമാകുന്ന തരത്തിലുള്ള പോസ്റ്ററുകൾ തന്നെയാണ് ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടതെന്ന് നമുക്ക് സംശയം പറയേണ്ടി വരും. ഇന്നലെ ഈ ഭരണസമിതി അംഗമായി ചുമതലയേറ്റതിന് ശേഷം തന്നെ ലീഗിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ലീഗ് നേതൃത്വം അതെല്ലാം തള്ളിക്കൊണ്ട് സഹകരണ മേഖലയിൽ ഇത് പതിവാണ് എന്നൊരു നിലപാടിലേക്കാണ് ലീഗ് നേതൃത്വം PMA സലാം ഉൾപ്പെടെ അതിനെ ന്യായീകരിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ലീഗ് നേതൃത്വത്തിന് എന്തായാലും അത്തരത്തിലൊരു അതൃപ്തി ഇല്ലെങ്കിൽ പോലും പ്രവർത്തകർക്ക് അതൃപ്തി ഉണ്ടാക്കുന്നു എന്ന ഉദാഹരണമാണ് ഇപ്പോൾ കാണുന്നത്. ലീഗ് ഹൗസിന് മുന്നിൽ തന്നെയാണ് ഈ അബ്ദുൽ ഹമീദിനെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പോസ്റ്ററുകൾ. പാർട്ടിയെ വഞ്ചിച്ച യൂദാസ് എന്നുള്ള ആക്ഷേപം വരെ പോസ്റ്ററുകളിൽ ഉണ്ട്. എന്തായാലും നേതൃത്വം പറയുന്നത് സഹകരണത്തിൽ രാഷ്ട്രീയം കാണേണ്ട, രാഷ്ട്രീയത്തിൽ സഹകരണം ഉണ്ടാകില്ല എന്നൊരു നിലപാട് മുസ്ലിം ലീഗ് വിശദീകരിക്കുമ്പോഴും അണികൾക്കത്, പ്രവർത്തകർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നതിന്റെ ഉദാഹരണം തന്നെയായി ഈ പ്രതിഷേധത്തെ കാണേണ്ടി വരും. അഞ്ജിത. ശരി, എന്തായാലും CPM-ന് ലീഗിനോട് ഈ അടുത്ത കാലത്തായി കുറച്ചധികം ഇഷ്ടം കൂടിയിട്ടുണ്ട്. ഈ കരുവന്നൂർ ബാങ്കിൽ ഉൾപ്പെടെ ED പരിശോധന നടത്തിയ സമയത്ത് സഹകരണ ബാങ്കുകളെ തകർക്കാനുള്ള ED നീക്കത്തിന് ഒരു തരത്തിലും കൂട്ടുനിൽക്കില്ല എന്ന് കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കിയത് ഓർമ്മയുണ്ട്. ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിയിലേക്ക് വിളിച്ചത്. അങ്ങനെ കുറെ സംഭവ വികാസങ്ങളുണ്ട്. അതിലേറ്റവും ഒടുവിലത്തേതായി വന്നതാണ് ഇപ്പോൾ പി അബ്ദുൽ ഹമീദിന് കേരള ബാങ്കിന്റെ ഡയറക്ടർ സ്ഥാനം നൽകിയത്. അതിനെതിരെ മലപ്പുറത്ത് പോസ്റ്റർ ഉയർന്നിരിക്കുകയാണ്. ആ പോസ്റ്ററിന്റെ വിശദാംശങ്ങളാണ് നമ്മുടെ അരുൺ അമർനാഥ് പങ്കുവച്ചത്.